ഇന്ന് നമ്മൾ സർക്കിട്ട് പോകുന്നത് നിലമ്പൂർക്കാണ്. ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ കയറി ആ വഴി ആസ്വദിച്ച് നമ്മൾ യാത്ര ചെയ്യുകയാണ്. ശരിക്കും ഇതൊരു ട്രിപ്പല്ലത്. ഇത് ഇപ്രാവശ്യത്തെ ഫ്ലഡ് നിലമ്പൂരിൽ എഫക്റ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് ചെറുതായിട്ടൊന്ന് പഠിക്കാൻ വേണ്ടി പോകണതാണ്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ കാണാനല്ല നമ്മൾ പോകുന്നത്. നമ്മൾ നിലമ്പൂരിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കാർ എടുത്തിട്ട് ഒരു 30 കിലോമീറ്റർ മാറി മുണ്ടേരി എന്ന സ്ഥലം കാണാനായിട്ട് പോകുന്നത്. ചാലിയാറിൻ്റെ ഒരു തുടക്കമൊക്കെ വേണമെന്ന് പറയാം നമുക്ക്. ഇത് പോകുന്ന വഴിക്ക് ചാലിയാർ പുഴ നമ്മളൊന്ന് കണ്ടപ്പോൾ നിർത്തിയതാണ്. നമ്മൾ മുണ്ടേരി എത്തി. ഞാൻ നേരത്തെ പറഞ്ഞു നിലമ്പൂരിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ മാറിയാണ് മുണ്ടേരി ഉള്ളത്. ചാലിയാറിൻ്റെ തുടക്കം നമുക്ക് കാണാൻ പറ്റുന്നത് ഈ മുണ്ടേരി വന്നിട്ടാണ്. നമ്മൾ മുണ്ടേരി 2 സ്ഥലത്താണ് പോകുന്നത്. ഒന്ന് ഈ പുഴയ്ക്ക് അപ്പുറയും ഒന്ന് പുഴയുടെ സൈഡിലുള്ളത്. നമ്മൾ നടക്കുന്ന വഴി കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ പുഴ വെറും 30 അടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പ്രാവശ്യത്തെ മഴയ്ക്ക് മുമ്പ് വരെ. അതിനുശേഷം ഏകദേശം ഒരു 100-150 മീറ്റർ വരെ വീതിയിലാണ് പുഴ ഒഴുകുന്നത്. അതിൻ്റെ യഥാർത്ഥ വഴി മാറി തിരിഞ്ഞിട്ടാണ് പോകുന്നത്. കണ്ടില്ലേ. ഇവിടെ പാലമൊക്കെ ഉണ്ടായിരുന്നു. പാലം ഒലിച്ചുപോയി. എനിക്ക് തോന്നുന്നത് 2-3 ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. വണ്ടികൾക്ക് പോകാൻ വേണ്ടി വേറൊരു പാലം ഉണ്ടായിരുന്നു. അതെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. നമുക്ക് ചങ്ങാടത്തിലാണ് പോകേണ്ടത്. നമുക്ക് ചങ്ങാടം എങ്ങനെ പോകണമെന്ന് നമുക്ക് നോക്കാം. നല്ല ഒഴുക്കുണ്ട് പുഴയിൽ. ഇപ്പോഴും ചെറിയ മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇതാ ചങ്ങാടം ക്രോസ് ചെയ്യാണ്. ഇതിൽ നമുക്ക് പഠിക്കേണ്ട അല്ലെങ്കിൽ രസകരമായിട്ട് സംഭവം എന്താ വെച്ചാൽ ഈ ചങ്ങാടം ഇവിടെ ചെയ്യണമെന്ന് വെച്ചാൽ 1-2 പേര് ചങ്ങാടം നിയന്ത്രിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കയ്യിൽ കയറുണ്ട്. ആ കയർ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ അക്കരെ നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ എറിഞ്ഞു കൊടുത്തിട്ട് അവർ വലിച്ചു കയറ്റുകയാണ് ഈ ചങ്ങാടത്തെ. പിന്നെ കുറച്ച് പേര് ഈ ചങ്ങാടം കുത്തി നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ട്. പക്ഷേ കൺട്രോൾ മൊത്തം ഇരിക്കുന്നത് അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്താണ്. അവരെന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പോയി. നമ്മൾ ചങ്ങാടത്ത് കയറിയിട്ടുണ്ട്. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇത് കുറച്ച് വൈൽഡായിട്ടൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല ഒഴുക്കുണ്ട്. അവർ വലിക്കുന്നുണ്ടില്ലേ, സമ്മതിക്കുന്നുണ്ടോ. ശരിക്കും ഇവരുടെ അവസ്ഥ നോക്കിയാൽ വലിയൊരു പ്രളയത്തിൽ പാലൊഴിച്ചു പോയി. അതായത് നമ്മൾ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്രാവശ്യത്തെ ഉരുൾപൊട്ടലിൻ്റെ അവശിഷ്ടങ്ങളാണ്. നല്ല രീതിയിൽ മണ്ണടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നല്ല രീതിയിൽ മണ്ണടിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു 3 അടി ഹൈറ്റിൽ 4 അടി ഹൈറ്റിൽ മണ്ണും ചണ്ടിയൊക്കെ അടിഞ്ഞ് കിടപ്പുണ്ട്. സൂപ്പർ. ഏതായാലും നമുക്കൊരു 1 കിലോമീറ്റർ അടുത്ത് നടക്കാനുണ്ട്. നമ്മൾ പോകുന്ന വാണിയമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ എനിക്ക് വേണ്ടി 30 കുടുംബങ്ങളടുത്ത് അവിടെ താമസിക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, എന്താ അല്ലേ. വെറും 30 അടി വീതിയുള്ള പുഴയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതായാലും വളരെ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ മലയും മണ്ണൊക്കെ ഇടിഞ്ഞ് പോകട്ടുണ്ട്. ശരിക്കും അവിടെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് എങ്ങനെ മാനേജ് ചെയ്യുന്നതാണ് ഞാൻ ആലോചിക്കണേ. ഈ സ്ഥലം ഫ്ലഡിൻ്റെ സമയത്ത് ഹെലികോപ്റ്റർ ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ. ഒരു പുഴയുടെ അപ്പുറം ആൾക്കാർ ഒറ്റപ്പെട്ട് പോയിട്ട് ആ സ്ഥലമാണ്. നമ്മൾ അവരുടെ താമസിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഇവിടെ വെച്ചിട്ടാണ് നിലമ്പൂർ വഴിമാറി ഒഴുകുന്നത്, ഈ വാണിയമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട്. നമുക്ക് ഇവിടുത്തെ ഒരു വിജയൻ ചേട്ടനുണ്ട്. ചേട്ടനാണ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത്, എങ്ങനെയാണ് സംഭവിച്ചത് എന്തൊക്കെയാണ്. അയ്യോ, വീടിൻ്റെ അവശിഷ്ടങ്ങളാണുള്ളത്. ഈ കല്ലിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ആ ചേട്ടൻ്റെ വീടുണ്ടായിരുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലമാണ് ചാലിയാർപ്പുഴയുടെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത്. ഇപ്രാവശ്യത്തെ ഹോട്ടലിൽ ഇവിടെ മുണ്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് വ്യാപകമായിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇത് വാണിയമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്, അപ്പുറത്താണ് ചാലിയാർപ്പുഴ. നമുക്ക് അങ്ങോട്ട് പോവാം. ശരിക്കും പറഞ്ഞാൽ ഈ പുഴ ഇതുവഴിയല്ല പോകേണ്ടത്. ഈ പുഴ ശരിക്കും പോകേണ്ടത് അതുവഴിയാണ്. അവിടെ മൊത്തം മരങ്ങളൊക്കെ ചണ്ടി അടിഞ്ഞു കൂടിയതുകൊണ്ട് ആ പുഴ വഴിമാറി ഒഴുകുകയാണ് ചെയ്തത്. ശരിക്കും പുഴ പോണ സ്ഥലത്തൂടെ ഒരു 4 വീടുകളുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുകയാണ്. വീടെന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ അവിടെ ഒന്നുമില്ല. ഏതായാലും ഇപ്പം അങ്ങാകല് വെള്ളപ്പൊട്ടുണ്ടോ, അത് ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം ഉരുൾപൊട്ടൽ മണ്ണിടിഞ്ഞ സ്ഥലമാണ്. ഇവിടെ ചാലിയാറിൻ്റെ തുടക്കത്തിൽ എവിടെ നോക്കിയാലും ഏത് മല നോക്കിയാലും ഇതേപോലെ ഒത്തിരിയേറെ മലയിടിച്ചുകൾ ഉൾപ്പെട്ടിയ സ്ഥലങ്ങൾ കാണാം. ഇതായിരുന്നു ഇങ്ങോട്ടുള്ള പാലം. പകുതിയിലെ മൊത്തം ഒലിച്ചു പോയി. പുഴയിലിപ്പം മണ്ണിങ്ങനെ അടിഞ്ഞു കിടക്കുകയാണ്. കണ്ടില്ലേ, ഈ പുഴയാണ് അപ്പുറത്തൂടെ വഴി മാറി ഒഴുകുന്നത്. ഇതാണ് പുതിയ വഴിമാറി ഒഴുകുന്ന പുഴയുടെ പുതിയ റൂട്ട്. ആ പുഴയുടെ അപ്പുറം കാണുന്നതാണ് കേട്ടോ വാണിയമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം. ശരിക്കും നമ്മൾ ഈ കാണുന്ന പുഴ ഒഴുകുന്ന സ്ഥലവും ഈ കല്ലുകൾ കിടക്കുന്ന സ്ഥലമൊക്കെ കരഭൂമിയായിരുന്നു. ആ കരഭൂമിയാണ് നേരത്തെ നമ്മൾ കണ്ട പാലത്തിൽ ചണ്ടയും മണ്ണൊക്കെ അടിഞ്ഞു കൊടുക്കുകൊണ്ട് മൊത്തം ഒലിച്ചു പോയി അവിടെ ഒരു പുഴയായിട്ട് മാറിയത്. നമുക്കേതായാലും ഇവിടുത്തെ ആൾക്കാർ ഏകദേശം 30 വീടുകളാണ്, ഫാമിലികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ പുഴ ഒഴുകുന്ന സ്ഥലത്ത് 4 വീടുകളാണ് പോയതെന്ന് പറഞ്ഞാൽ ഒലിച്ചു പോയത്. ബാക്കിയുള്ള വീടുകളെല്ലാം മണ്ണ് കയറി അടിഞ്ഞു കിടക്കുകയാണ്, ഒട്ടും താമസിക്കാൻ പറ്റാണ്ട്. ഏതായാലും ഇവർ വേറൊരു സ്ഥലത്തേക്ക് മൊത്തത്തിലൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഇവരിപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഇപ്പോൾ അവർ ആ സ്ഥലത്തേക്ക് ക്ലീൻ ചെയ്യണമെന്നും അല്ലെങ്കിൽ അവിടെ താമസിക്കാനായിട്ട് പോകുന്നില്ല. എന്തായാലും മഴ ഇനി പെയ്യും, ഉരുൾപൊട്ടാൻ റെഡിയായിട്ട് ഇവിടെയുള്ള എല്ലാ മലകളും അടർന്നു നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്രാവശ്യം ഉരുൾപൊട്ടലിൽ കുറേ നമ്മൾ നേരത്തെ കണ്ടു, അതുപോലെ കുറേ ചണ്ടികളും മരങ്ങളും മണ്ണൊക്കെ ഈ മരങ്ങളിലൊക്കെ തടഞ്ഞു നിൽക്കുകയാണ്. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്നും കൂടെ വീണ്ടും അടുത്തുരുൾപൊട്ടലായിട്ട് എല്ലാം താഴത്തേക്ക് വെള്ളത്തിൻ്റെ കൂടെ പോരും. അതുകൊണ്ട് ആണ് ഇവർ താഴത്തേക്ക് താമസം മാറാത്തത്. വേനൽക്കാലത്താണ് ഇനി പോകുന്നുള്ളതാണ് ഇവർ പറയുന്നത്. ശരിക്കും നമ്മുടെ സർക്യൂട്ടുകളൊക്കെ നമുക്കൊരു എഡ്യൂക്കേഷൻ തരുന്ന കൂടെ ഒരു സംഭവം കേട്ടോ. ഒരു ദിവസം കൊണ്ടാണ് ഇവർ വേറൊരു സ്ഥലത്തേക്ക് മൊത്തത്തിൽ താമസം മാറിയത്. അവിടെ വേറൊരു പുതിയൊരു ഇവരുടേതായിട്ടൊരു ലോകം അവർ സൃഷ്ടിച്ചത്. നമുക്കേതായാലും ഇവിടുന്ന് പോവാം. ഇനി നമ്മൾ പോകുന്ന മുണ്ടേരി ഫാമിനകത്തുള്ള ഇതുപോലത്തെ ഒരു സ്ഥലത്തേക്കാണ്. അവിടെ എങ്ങനെ ഇത് എഫക്റ്റ് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്തുക്കളാണുള്ളത്. നമ്മൾ തിരിച്ച് ചങ്ങാടത്തിൽ നമ്മൾ പോന്നു. നമ്മൾ നേരത്തെ വന്ന റോഡിൻ്റെ കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവാണ് കേട്ടോ. റോഡിൻ്റെ ഒരു സൈഡ് മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം പുഴ എടുത്തുകൊണ്ട് പോയി. ഇതിവിടെ ഉണ്ടായിരുന്നൊരു വാട്ടർ അതോറിറ്റിയുടെ ഒരു പമ്പ് ഹൗസാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഉരുൾപൊട്ടിൻ്റെ കൂടെ അതും അങ്ങ് ഒലിച്ചു പോയി. റോഡ് മൊത്തം പോയി. നമ്മൾ കുറച്ച് ഡേഞ്ചറാണ്, ഭയങ്കര കെയർഫുള്ളായിട്ടാണ് നടക്കുന്നത്. ഇതുവഴി കൂടെ പോയിട്ടാണ് ഒരു 30 പേര് താമസിക്കുന്ന ആ ഒരു സെറ്റിൽമെൻ്റ് ഉള്ളത്. ആൾക്കാരൊക്കെ സഹായവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് നമ്മൾ വരുന്ന വഴിക്കാൻ ഒത്തിരി പേര് വരുന്നുണ്ട്. ആ ഫ്ലഡിൻ്റെ സമയത്ത് ആർക്കും എത്തിപ്പെടാൻ പറ്റാത്തല്ലേ, ആരും അറിയാത്തൊരു സ്ഥലമായിരുന്നു ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏരിയ, അതായത് ഒരു 200 മീറ്റർ അല്ലെങ്കിൽ 100-150-200 മീറ്റർ വീതിയിലാണ് ആ ഫ്ലഡിൻ്റെ സമയത്ത് പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. അതും ഭയങ്കര ഹൈറ്റിൽ. ആ ചപ്പാത്ത് കിടന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. പക്ഷെ ചപ്പാത്തിൻ്റെ മുകളിൽ കൂടെ എപ്പോഴും വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ചെറിയ മഴ പെയ്യുന്നതുകൊണ്ട് വെള്ളം കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. ഇതുണ്ടോ മണ്ണടിഞ്ഞ് കിടക്കണുണ്ടോ? 3 അല്ലെങ്കിൽ 4 അടിയിൽ ഇപ്പോഴും മണ്ണടിഞ്ഞ് കിടക്കുകയാണ്. ഇതുപോലെ മരവും, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇതുപോലെയാണ് മരവും മണ്ണും കൂടെ അടിഞ്ഞ് കിടക്കുന്നത്. നല്ലൊരു മഴ ഇനിയും പെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും താഴത്തേക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത്രയും മണ്ണും മരങ്ങളും എല്ലാം പോകുന്നത് കൊണ്ടാണ് ഈ ചാലിയാറിൻ്റെ ഭാഗത്ത് താമസിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായത്. വെള്ളപ്പൊക്കം ഉണ്ടായത്, അരീക്കോട്, നിലമ്പൂർ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായത്. ഇത് അപ്പുറം കാണുന്ന സ്ഥലമാണ് നമ്മൾ നേരത്തെ പോയത്. ആ പുഴയുടെ അപ്പുറത്താണ് നമ്മൾ നേരത്തെ പോയത്, വാണിയമ്പുഴ. ഇത് ഇക്കര സൈഡാണ്. ഇത് മുണ്ടേരി സീഡ് ഫാമിൻ്റെ കീഴിലുള്ള സ്ഥലമാണിത്. ഭയങ്കര രസം കേട്ടോ, ഭയങ്കര കോടയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല. ഇത് പുതിയ പുഴ, ഈ ഫീഡ് ഫാമിൻ്റെ ഉള്ളിൽ വന്ന പുതിയ പുഴയാണ്. ഇത് ഫാമിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള വഴിയാണ്. മനസ്സിലായി, ഈ ഫാമിൻ്റെ ഒരു സൈഡിൽ നല്ല പച്ചപ്പും ഇപ്പുറത്ത് ഫുള്ള് മണ്ണുമാണ്. ഈ പച്ചപ്പുള്ള സ്ഥലം ഇപ്പോഴും അവിടെ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പുറത്ത് മണ്ണുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഉരുൾപൊട്ടി പോയ സ്ഥലമാണത്. ഇനി അവിടെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കാൻ സമയമെടുക്കും. ഇതാണ് അടുത്ത ഏരിയ, അടുത്ത ആൾക്കാർ താമസിക്കുന്ന സ്ഥലം. ഇത് മൊത്തം ഉരുൾപൊട്ടി ഒലിച്ചു പോയ സ്ഥലമാണ്.
നമ്മൾ വീടുകൾ കാണുന്നുണ്ടെങ്കിലും ഒരു വീട്ടിൽ പോലും താമസിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു 3 അടി ഹൈറ്റിൽ എല്ലാ വീട്ടിലും മണ്ണ് കയറി നിൽക്കുകയാണ്. അതുമാത്രമല്ല, എപ്പോൾ വേണേലും ഇടിഞ്ഞ് പൊളിയാൻ പാകത്തിനായിട്ട് നിൽക്കുന്ന വീടുകളാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ആൾക്കാർ ആരും തന്നെ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നില്ല. ഈ കൃഷിയിടമാണ് ഈ കാണുന്നത്. കൃഷിയിടത്തിലൂടെ വെള്ളം പോയിട്ട് ആകെ മൊത്തം അലമ്പായി കിടക്കുകയാണ് ആ ഏരിയ മൊത്തം. പിന്നെ അത് മാത്രമല്ല, സൈഡിൽ ഫോറസ്റ്റ് ആയതുകൊണ്ട് അവിടെ ആനയും മറ്റു മൃഗങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും സേഫ് അല്ല ഇപ്പോൾ അവിടെ താമസിക്കാം. അതുകൊണ്ടാണ് അവർ സീഡ് ഫാമിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് അവർ താമസം മാറിയിരിക്കുന്നത്. നമ്മളിനി കവളപ്പാറയിലേക്ക് പോവാണ്. ശരിക്കും പറഞ്ഞാൽ കവളപ്പാറ മാത്രമാണ് ഇപ്രാവശ്യത്തെ ഫ്ലഡിൽ നമ്മൾ ഒത്തിരി ഉരുൾ പൊട്ടിയൊരു സ്ഥലം. അത് മെയിനായിട്ടും അങ്ങനെ വരാൻ കാരണം അവിടെ ആൾക്കാർ മരിച്ചു എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ഈ നിലമ്പൂരിലുള്ള ഏത് മലകളിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. എല്ലാ മലകളിലും ഇപ്പോഴും പൊട്ടാറായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന മലകളുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ച വേറൊരു കാര്യം ഇതാണ്, നമ്മൾ ഈ പോയ സ്ഥലം, അതായത് മുണ്ടേരി ഫാമിനകത്ത് നമ്മൾ പോയ സ്ഥലത്ത് നിന്ന് ഒരു 3-4 കിലോമീറ്റർ മാറിയാണ് ഈ നിലമ്പൂരിൻ്റെ ശരിക്കും തുടക്കം എന്ന് പറയുന്നത്. അവിടെ നിന്ന് അതിൻ്റെ ആ മലയുടെ അപ്പർ സൈഡാണ് ശരിക്കും ഈ മേപ്പാടി എന്ന് പറയുന്ന ആ ഒരു ഏരിയ ഉള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഉരുൾ പൊട്ടിയത് ആ മലനിരകളുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള സ്ഥലങ്ങളിലാണ്. വല്ലാത്തൊരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. എന്താ പറയുക, ഒരു ഭയങ്കര സങ്കടമൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു ഫീല്. ഏതായാലും ഇതൊക്കെ നമുക്കൊരു പാഠമാണ്. ഇത് കാണുന്നവർ ഇതിൻ്റെ മെസ്സേജ് ഉൾക്കൊള്ളണമെന്നുള്ളതാണ് സർക്കിട്ടുകാരന് പറയാനുള്ളത്. ഏതായാലും ഇന്നത്തെ സർക്കിട്ട് ഇവിടെ തീർന്നു. ഒരു കിടുക്കൻ സ്പോട്ടുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.